ഹായ് മൈ ഡിയർ സ്റ്റുഡൻസ്, ഐ സ്ക്വയറിലേക്ക് സ്വാഗതം. ഇന്ന് ഐ സ്ക്വയറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഒരു ഇൻട്രസ്റ്റിംഗ് ടോപ്പിക് ആണ്. ടോപ്പിക് മറ്റൊന്നുമല്ല, വാട്ട് ഈസ് എ റിലേഷൻ, ഒരു റിലേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്. ഇത് നമ്മുടെ 12-ാം ക്ലാസ്സിലെ 1-ാമത്തെ ചാപ്റ്ററാണ്. ചാപ്റ്ററിന്റെ പേര് നമുക്കറിയാം, റിലേഷൻസ് ആൻഡ് ഫങ്ഷൻസ്. അപ്പൊ അതിനകത്ത് നമ്മൾ ആദ്യം കാണുന്ന പേര് റിലേഷൻ എന്താണെന്നാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ഇതേ കാര്യം റിലേഷനെ പറ്റി നമ്മൾ പ്ലസ് വണ്ണിലും പഠിക്കുന്നതാണ്. അതേ ഡെഫിനിഷൻസ് തന്നെയാണ് പ്ലസ് ടുവിലും. കുറച്ച് മോഡിഫിക്കേഷൻസും കുറച്ച് ആപ്ലിക്കേഷൻസും ഒക്കെ ഉണ്ടെന്ന് മാത്രം. ആദ്യം തന്നെ നമുക്ക് അറിയാവുന്ന ഒരു കാര്യം ഞാൻ ഒന്ന് ഓർമ്മിപ്പിക്കാം. ഏതൊരു സെറ്റിനെയും നമ്മൾ ക്യാപിറ്റൽ ലെറ്റേഴ്സ് കൊണ്ടാണ് ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ ക്യാപിറ്റൽ എ, ക്യാപിറ്റൽ ബി എന്നൊക്കെ പറയുന്നതിനെ നമുക്ക് കോമൺ ആയിട്ട് ലെറ്റ് എ ആൻഡ് ബി, ബി ടു സെറ്റ്സ് എന്ന് വിളിക്കാം. കാരണം നമ്മൾ സെറ്റുകളെ, സെറ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമുക്കറിയാം എ സെറ്റ് എന്ന് പറഞ്ഞാൽ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സിനെയാണ് നമ്മൾ എന്തെന്ന് വിളിക്കുന്നത്, സെറ്റ് എന്ന് വിളിക്കുന്നത്. നമ്മൾ ഇത് ഓൾറെഡി പ്ലസ് വണ്ണിൽ പഠിച്ച കാര്യമാണ്, വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ്. അപ്പൊ എന്താണ് ഈ വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ്? എവിടെ നോക്കിയാലും യൂണിവേഴ്സലിൽ എവിടെ പോയി ഡിഫൈൻ ചെയ്തെന്നാലും അതിനകത്തുള്ള ആൾക്കാരൊക്കെ സെയിം ആയിരിക്കണം, ഒരു മാറ്റവും സംഭവിക്കാൻ പാടില്ല. അതായത് ഇപ്പൊ നമുക്ക് ഒരു സെറ്റ് ഓഫ് ഓൾ ക്രിക്കറ്റ് പ്ലെയേഴ്സിനെ എടുത്തെന്നാൽ, അല്ലെങ്കിൽ സെറ്റ് ഓഫ് ഓൾ ബെസ്റ്റ് ക്രിക്കറ്റ് പ്ലെയേഴ്സിനെ എടുത്തെന്നാൽ ഓരോരുത്തരുടെ കാഴ്ചപ്പാടിലും അത് വ്യത്യസ്തമായിരിക്കും അല്ലെ. അതേസമയം സെറ്റ് ഓഫ് ഓൾ കോണ്ടിനൻസ് അതെല്ലായിടത്തും ഒന്നാണ്. അപ്പൊ അതാണ് നമ്മുടെ എന്ത് സോ കോൾഡ് ഡെഫിനിഷൻ ഓഫ് സെറ്റ് എന്ന് പറയുന്നത്, വെൽ ഡിഫൈൻഡ് കളക്ഷൻ ഓഫ് ഒബ്ജക്ട്സ്. അപ്പൊ എയും ബിയും രണ്ട് സെറ്റ് ആണെന്നിരിക്കട്ടെ. അപ്പൊ ഞാൻ എ എന്ന് പറയുന്ന സെറ്റിനെ നമുക്കൊരു ജനറൽ സെറ്റ് എടുക്കാം. എ ഈക്വൽ ടു 1, 2, 3, 4. അപ്പൊ എ എന്ന് പറയുന്ന ഒരു സെറ്റിനെ ഞാൻ എടുത്തു. ലെറ്റ് ബി എന്ന് പറയുന്ന മറ്റൊരു സെറ്റിനെ ഞാൻ എടുക്കുകയാണ്. 3, 5 രണ്ട് എലമെന്റ്സ് ഉള്ള ഒരു സെറ്റ് ഞാൻ എടുത്തു. അപ്പൊ നമുക്ക് എന്തുണ്ട്, എ ഉണ്ട് ഇവിടെ, അതുപോലെ തന്നെ നമുക്ക് ബി ഉണ്ട്, 2 സെറ്റ്സ് ഉണ്ട് അല്ലെ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്കറിയാം കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഡിനോട്ട് ചെയ്യുന്നത് എങ്ങനെയാ, എ ക്രോസ് ബി. അപ്പൊ എ ക്രോസ് ബി എന്ന് പറയുന്ന പുതിയൊരു സെറ്റ് ആയിരിക്കും നമുക്കറിയാം അല്ലെ. എങ്ങനെയാ കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എടുക്കുന്നത്, നമ്മളത് ഓൾറെഡി പഠിച്ചതാണ്. കാർട്ടീഷ്യൻ പ്രോഡക്റ്റ് എടുക്കാൻ സിമ്പിൾ ആണ്. എന്ത് ചെയ്താൽ മതി, നമ്മൾ ജസ്റ്റ് ഓരോ എലമെന്റ്സിനെയും പെയറുകളാക്കുക. 1, 3, 1, 5 അതുപോലെ തന്നെ 2, 3, 2, 5 അതുപോലെ തന്നെ 3, 3, 3, 5 4, 3, 4, 5 അപ്പം നമുക്ക് അത്ര എലമെന്റ്സ്, 4 × 2, 8 എലമെന്റ്സ് കിട്ടും അല്ലെ. നമുക്ക് ആ എലമെന്റ്സിനെ ഒക്കെ ഒന്ന് ലിസ്റ്റ് ചെയ്യാം. 1, 3 ഉണ്ടായിരിക്കും, പിന്നെ അടുത്ത ഏതാണ്, 1, 5 ഉണ്ടായിരിക്കും, 2, 3 ഉണ്ടായിരിക്കും, പിന്നെ ഏതാണ്, 2, 5 ഉണ്ടായിരിക്കും, 3, 3 ഉണ്ടായിരിക്കും, പിന്നെ ഏതാണ്, 3, 5 ഉണ്ടായിരിക്കും, 4, 3 ഉണ്ടായിരിക്കും, പിന്നെയോ 4, 5 ഉണ്ടായിരിക്കും. അപ്പൊ ഇത്രയും എലമെന്റ്സ്, എത്ര എലമെന്റ്സ് ഉണ്ട് ടോട്ടല്, നിങ്ങൾക്ക് നോക്കുമ്പോഴേ മനസ്സിലാവും ആകെ 8 എലമെന്റ്സ് ഉണ്ട്. അപ്പം അതും കൂടി ഒന്ന് ഓർത്തോളുക, നമ്മുടെ സെറ്റ് എയ്ക്കകത്ത് എം എലമെന്റ്സും സെറ്റ് ബിക്കകത്ത് എൻ എലമെന്റ്സും ആണെങ്കിൽ എ ക്രോസ് ബി എന്ന് പറയുന്ന സെറ്റിനകത്ത് m × n എലമെന്റ്സ് കാണും. അപ്പൊ നമ്മൾ ചെയ്തത് ശരിയാണോ എന്ന് നമുക്ക് ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. 1, 2, 3, 4, 5, 6, 7, 8 m × n 8 എലമെന്റ്സ് നമുക്ക് കിട്ടി. അപ്പൊ നമ്മൾ ചെയ്തത് ശരിയാണ്. അപ്പൊ ഇതാണ് നമ്മുടെ കാർട്ടീഷ്യൻ പ്രൊഡക്റ്റ്. അപ്പൊ ഇതാണ് നമ്മൾ രണ്ടാമതായിട്ട് ഏറ്റവും കൂടുതൽ ഓർക്കേണ്ട കാര്യം. ഇനി നമുക്ക് റിലേഷനെ ഈസി ആയിട്ട് ഡിഫൈൻ ചെയ്യാം. ഇത്രയും കാര്യം നിങ്ങൾക്ക് അറിയാമെങ്കിൽ റിലേഷന്റെ ഡെഫിനിഷൻ നേരെ ഫോളോ ചെയ്യും. റിലേഷൻ എന്ന് പറയുന്നത് ഏറ്റവും ബേസിക് ആയിട്ട് ഡിഫൈൻ ചെയ്താൽ എനി സബ്സെറ്റ് ഓഫ് എ ക്രോസ് ബി ആണ്. അതായത് ഒരു റിലേഷൻ, ഏതാ റിലേഷൻ, ആ റിലേഷന്റെ പ്രത്യേകത ഇതാണ്, ആർ എന്ന് പറയുന്ന റിലേഷൻ എയിൽ നിന്ന് ബിയിലേക്കാണ് ഡിഫൈൻ ചെയ്യുന്നതെങ്കിൽ നമുക്ക് അവയെ വിളിക്കാം, ആ റിലേഷൻ മറ്റൊന്നുമല്ല എ ക്രോസ് ബിയുടെ ഏത് സബ്സെറ്റും ആ ഒരു റിലേഷന് തുല്യമായിരിക്കും. അതായത് ഒരു ജനറൽ റിലേഷൻ പറഞ്ഞാൽ എന്ത് പറഞ്ഞാൽ മതി, എ ക്രോസ് ബിയുടെ ഏത് സബ്സെറ്റും എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു റിലേഷൻ ആണെന്ന് പറയാം. അപ്പൊ നിങ്ങൾ ഈസി ആയിട്ട് ഇനി ഓരോ റിലേഷൻസ് പറയാം. എയിൽ നിന്ന് ലെറ്റ് R1 എന്ന് പറയുന്നത് എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു റിലേഷൻ ആണെങ്കിൽ R1 ഒന്ന് നെയിം ചെയ്യാമോ എന്ന് ഞാൻ നിങ്ങളോട് ചോദിച്ചാൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു സബ്സെറ്റ് പറയാം. നോക്കുക, നിങ്ങൾക്ക് ഏതെങ്കിലും 3 എലമെന്റ്സിന്റെ ഒരു സബ്സെറ്റ് പറയാം അല്ലെ. നമുക്ക് എത്ര എലമെന്റ്സ് വേണമെങ്കിലും എടുക്കാം. ഞാൻ എന്താ ഈ ഷെയ്ഡ് ചെയ്തിരിക്കുന്ന 3 എലമെന്റ്സ് എടുത്തു. അപ്പൊ എനിക്ക് കിട്ടാൻ പോകുന്ന സെറ്റ് ഏതായിരിക്കും? ഈ സെറ്റ് എന്ന് പറയുന്നത് 1, 3 ഉണ്ട്, പിന്നെ ഏതാ ഷെയ്ഡ് ചെയ്തേക്കുന്നത്, 2, 3 ഷെയ്ഡ് ചെയ്തു, 3, 5 നിങ്ങൾക്ക് നോക്കുമ്പോഴേ മനസ്സിലാവും 3 എലമെന്റ്സ് ഉള്ള ഒരു റിലേഷൻ കിട്ടി. എന്ത് ചെയ്താൽ മതി, ഏതെങ്കിലും ഒരു സബ്സെറ്റ് എടുക്കുക, ആ സബ്സെറ്റ് എയിൽ നിന്ന് ബിയിലേക്കുള്ള ഒരു റിലേഷൻ ആയിരിക്കും. ഇതാണ് നമ്മുടെ ടെക്നിക് എന്ന് പറയുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമ്മൾ റിലേഷനെ ഡിഫൈൻ ചെയ്യുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്കൊരു റിലേഷനെ ഡിഫൈൻ ചെയ്യണമെങ്കിൽ രണ്ട് കാര്യം മതി. ഏത്? ഒന്നാമത്തത് സെറ്റ് എ. അപ്പൊ അതാണ് ആദ്യത്തെ ഇമ്പോർട്ടന്റ് കാര്യം. രണ്ടാമത്തത് സെറ്റ് ബി, അതാണ് രണ്ടാമത്തെ ഇമ്പോർട്ടന്റ് കാര്യം. അപ്പൊ എയും ബിയും നമുക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എയിൽ നിന്ന് ബിയിലേക്ക് ഒരു റിലേഷൻ ഡിഫൈൻ ചെയ്യാം.
ആർ എന്ന് പറയുന്നത് എയിൽ നിന്ന് ബിയിലേക്കുള്ള റിലേഷൻ ആണ്. എപ്പോൾ നമ്മൾ എടുക്കാൻ പോകുന്ന റിലേഷൻ എ ക്രോസ് ബിയുടെ ഒരു സബ്സെറ്റ് ആണെങ്കിൽ, അതായത് ആറ് എ ക്രോസ് ബിയുടെ ഒരു സബ്സെറ്റ് ആണെങ്കിൽ ആ ആർ എന്ന് പറയുന്ന സെറ്റ് എയിൽ നിന്ന് ബിയിലേക്കുള്ള റിലേഷൻ ആണ്. പിന്നെ നിങ്ങൾക്ക് ഏത് രണ്ട് സെറ്റുകളിൽ തമ്മിലുള്ള റിലേഷൻ ഡിഫൈൻ ചെയ്യാം. ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ ഒരു സെറ്റ് തരുവാണ്, എ എന്ന് പറയുന്നത് 10, 15, 25 മൂന്ന് എലമെന്റ്സ് ഉള്ള ഒരു സെറ്റും, ബി എന്ന് പറയുന്നത് 3, 4 രണ്ട് എലമെന്റ്സ് ഉള്ള ഒരു സെറ്റ്. ഇതുപോലെ ഏത് സെറ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങളോട് ചോദിക്കുവാണ് എയിൽ നിന്ന് ബിയിലേക്കുള്ള ഏതെങ്കിലും ഒരു റിലേഷൻ പറയാമോ എന്ന് ചോദിച്ചാൽ എന്ത് ചെയ്താൽ മതി, നിങ്ങൾ ആദ്യം എ ക്രോസ് ബി അങ്ങ് എഴുതിയേക്കുക. എ ക്രോസ് ബി നമുക്ക് തൊട്ടു മുമ്പ് നമ്മൾ കണ്ടുപിടിച്ചതുപോലെ എഴുതാം. അങ്ങനെയാണെങ്കിൽ ഏത് റിലേഷൻ നിങ്ങൾക്ക് ഡിഫൈൻ ചെയ്യാം, ഒരു സബ്സെറ്റ് എടുത്താൽ മതി. എ ക്രോസ് ബിയുടെ ഏതൊരു സബ്സെറ്റും എന്തായിരിക്കും, ഒരു റിലേഷൻ ആയിരിക്കും. ഇനി നിങ്ങൾ ഓർക്കേണ്ട ഒന്ന് രണ്ട് ഇമ്പോർട്ടൻ്റ് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം ഇതാണ്, നമ്മുടെ ഫസ്റ്റ് സെറ്റ് എ എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ റിലേഷന്റെ ഡൊമെയിൻ. അപ്പൊ എന്താണ് നമ്മുടെ റിലേഷന്റെ ഡൊമെയിൻ, നമ്മുടെ ഫസ്റ്റ് സെറ്റ് എ ആണ് നമ്മുടെ റിലേഷന്റെ ഡൊമെയിൻ. നമ്മുടെ സെക്കൻഡ് സെറ്റ് ബീനെയാണ് നമ്മൾ റിലേഷന്റെ കോ ഡൊമെയിൻ എന്ന് വിളിക്കുന്നത്. നമ്മുടെ സെക്കൻഡ് സെറ്റ് ക്വസ്റ്റിനിൽ തന്നെയുള്ള നമ്മുടെ സെക്കൻഡ് സെറ്റിനെയാണ് നമ്മൾ കോ ഡൊമെയിൻ എന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് മൂന്നാമത് ഒരാളെ കൂടെ കിട്ടാനുണ്ട്. ആരാത്, നമ്മുടെ റേഞ്ച് എന്ന് പറയുന്ന സെറ്റ് അല്ലേ. അപ്പൊ റേഞ്ച് എന്തായിരിക്കും, റേഞ്ച് റേഞ്ച് കണ്ടുപിടിക്കാൻ വളരെ സിമ്പിൾ ആണ്. ഇത്രയും മാത്രം ചെയ്താൽ മതി. നിങ്ങൾ നമ്മുടെ റിലേഷനിലേക്ക് നോക്കുക. തൊട്ടു മുമ്പ് നമ്മൾ എഴുതിയ റിലേഷൻ ഏതാ, ഇതാ നമ്മൾ ഈ എഴുതിയേക്കുന്ന റിലേഷനിലേക്ക് നോക്കുക. ഈ റിലേഷന്റെ റേഞ്ച് കണ്ടുപിടിക്കാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ നേരെ നോക്കേണ്ട ഇതാണ്, ഈ റിലേഷന്റെ സെക്കൻഡ് എലമെന്റ്സ് ആരൊക്കെയാണ്. അപ്പൊ നമുക്ക് മൂന്ന് സെക്കൻഡ് എലമെന്റ്സ് കാണാൻ പറ്റും, 3 ഉണ്ട്, വീണ്ടും 3 ഉണ്ട്, 5 ഉണ്ട്. ഈ സെക്കൻഡ് എലമെന്റ്സ് ആയിരിക്കും ഈ റിലേഷന്റെ റേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ റേഞ്ച് നമുക്ക് എഴുതാം, റേഞ്ച് ഈസ് ഈക്വൽ ടു ഏതൊക്കെയാ, സെക്കൻഡ് എലമെന്റ്സ് മാത്രം എഴുതിയാൽ മതി. ഒന്നാമത്തെ ആൾ 3 ആ അല്ലേ, 3 ഉണ്ട്, പിന്നെയും 3 ആ. അപ്പൊ രണ്ടാമത് റിപ്പീറ്റ് ചെയ്ത് എഴുതേണ്ട കാര്യമില്ല, ഒന്ന് എഴുതിയാൽ മതി. വീണ്ടും കിടക്കുന്ന 5 ആണ്. അപ്പൊ 3, 5 എന്ന് പറയുന്നതായിരിക്കും നമ്മുടെ റിലേഷന്റെ എന്ത്, റേഞ്ച്. അപ്പൊ നമ്മൾ റേഞ്ച് കണ്ടുപിടിക്കാനായിട്ട് എന്ത് ചെയ്താൽ മതി, നമ്മുടെ റിലേഷനിലേക്ക് നോക്കുക. ആ റിലേഷനിലുള്ള സെക്കൻഡ് എലമെന്റ്സ് ആയിരിക്കും, സെക്കൻഡ് എലമെന്റ്സ് ആയിരിക്കും നമ്മുടെ റേഞ്ച് എന്ന് പറയുന്നത്. ഇതൊന്ന് ഓർത്ത് വെച്ചോളൂ കേട്ടോ, നമ്മുടെ റിലേഷന്റെ സെക്കൻഡ് എലമെന്റ്സ് ആയിരിക്കും റേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ റേഞ്ച് എന്ന് പറഞ്ഞാൽ ആക്ച്വലി സെക്കൻഡ് എലമെന്റ്സ് ആണ്, അല്ലെങ്കിൽ നമ്മൾ ഒന്നുകൂടെ ഒരു പുതിയ നെയിം ഇട്ട് വിളിക്കും, റിലേറ്റഡ് എലമെന്റ്സ്, റിലേറ്റഡ് എലമെന്റ്സ്. അപ്പം നമുക്ക് എന്താണ്, രണ്ട് പേരുണ്ട്, റേഞ്ച് എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ സെക്കൻഡ് എലമെന്റ്സ് എന്ന് വിളിക്കാം, അല്ലെങ്കിൽ റിലേറ്റഡ് എലമെന്റ്സ്, അതായത് രണ്ടാമത് കിടക്കുന്ന ആൾക്കാരിലേക്കാണല്ലോ ആദ്യം കിടക്കുന്ന ആൾക്കാർ റിലേറ്റ് ചെയ്തിരിക്കുന്നത്, ആ ഒരു ഓർഡേഡ് പെയറെടുത്തെന്നാൽ. അതായത് ഇപ്പൊ 1, 3 എന്ന് പറയുന്ന ഓർഡേഡ് പെയറിൽ 1 എന്ന് പറയുന്നത് 3 യോട് റിലേറ്റഡ് ആണെന്ന് നമ്മൾ പറയുന്നത്, അതായത് 3 ആണ് 1-നോട് റിലേറ്റഡ് ആയിട്ടുള്ള ഇമേജ്. അപ്പൊ നമ്മൾ 3-നെയും അങ്ങനെയുള്ള റിലേറ്റഡ് എലമെന്റ്സിനെയാണ് റേഞ്ച് എന്ന് വിളിക്കുന്നത്. അപ്പൊ നമുക്ക് റേഞ്ച് ആയി, കോഡൊമൈനായി, ഡൊമൈനായി. അപ്പൊ നമുക്ക് റിലേഷനകത്ത് മേജർ ആയിട്ടും ഒക്കുർ ചെയ്യുന്നത് ആരാണ്, ഓർഡേഡ് പെയേഴ്സ് ആണല്ലേ. ഓർഡേഡ് പെയേഴ്സ് ആയിരിക്കും എവിടെയുള്ളത്, റിലേഷനകത്തുള്ളത്. അപ്പൊ ഒരു റിലേഷനകത്ത് ഓർഡേഡ് പെയേഴ്സ് ആയിരിക്കും ഉള്ളത്. ആ ഓർഡേഡ് പെയർ സപ്പോസ് എ ബി എന്നതാണ് നമ്മുടെ ഓർഡേഡ് പെയർ എങ്കിൽ നമ്മൾ ഈ എനെ വിളിക്കുന്ന പേരാണ് പ്രീ ഇമേജ്. അപ്പൊ എ ആണെന്ത്, പ്രീ ഇമേജ്. ബി ആണെന്ത്, ഇമേജ്. അപ്പോ നമ്മുടെ ഓർഡേഡ് പെയറുകളാണ് നമ്മുടെ റിലേഷനകത്തുള്ളത്. ആ റിലേഷനകത്ത് ഏതൊരു ഓർഡേഡ് പെയറിന്റെയും ഫസ്റ്റ് ആളെ നമ്മൾ വിളിക്കുന്നത് പ്രീഇമേജ്, സെക്കൻഡ് ആളെ നമ്മൾ വിളിക്കുന്ന പേര് ഇമേജ്. അപ്പൊ ഇതാണ് റിലേഷന്റെ പ്രീ ഇമേജ്, ഇമേജ് എന്നും പറയുന്നത്. പലർക്കും കൺഫ്യൂഷൻ ഉണ്ട്, അത് മാറി കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഇതിനകത്ത് ഏതൊക്കെയാ പ്രീ ഇമേജുകൾ, ഒന്നാമത്തെ 1 ഒരു പ്രീ ഇമേജ് ആണ്, 2 ഒരു പ്രീ ഇമേജ് ആണ്, 3 ഒരു പ്രീ ഇമേജ് ആണ്. അടുത്തതോ 3 ഒരു ഇമേജ് ആണ്, 3 ഒരു ഇമേജ് ആണ്, 5 ഒരു ഇമേജ് ആണ്. സെക്കൻഡ് എലമെന്റുകളെ ഒക്കെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്, ഇമേജ്. ഫസ്റ്റ് എലമെന്റുകളെ ഒക്കെ നമ്മൾ വിളിക്കുന്ന പേരെന്താണ്, പ്രീ ഇമേജ്. അപ്പൊ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ കണ്ടു, റിലേഷന്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ള ഡെഫിനിഷൻ കണ്ടു, നമ്മൾ റിലേഷന്റെ ഡൊമെയിൻ എന്താന്ന് പറഞ്ഞു, കോ ഡൊമെയിൻ എന്താന്ന് പറഞ്ഞു, റേഞ്ച് എന്താണെന്ന് പറഞ്ഞു, അതുപോലെ തന്നെ പ്രീ ഇമേജ് എന്താണ്, ഇമേജ് എന്താണെന്ന് പറഞ്ഞു. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് റിലേഷൻ എന്ന ഒരു കോൺസെപ്റ്റിൽ നിന്ന് ബേസിക് ആയിട്ട് നിങ്ങൾ ഓർത്തിരിക്കേണ്ടത്. വീണ്ടും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അടുത്ത വീഡിയോയിൽ നമുക്ക് റിലേഷനെ പറ്റിയും അതുപോലെ തന്നെ ഫംഗ്ഷനെ പറ്റിയും, 1-1 ഫംഗ്ഷൻ, 2-2 ഫംഗ്ഷൻ തുടങ്ങിയ കാര്യങ്ങളെ പറ്റിയൊക്കെ കൂടുതലായിട്ട് ഡിസ്കസ് ചെയ്യാം. എന്താണെങ്കിലും അടുത്ത വീഡിയോകൾക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ടിൽ ദെൻ ബൈ ബൈ.